അനധികൃത ചെങ്കൽ ക്വാറികളെ നിയന്ത്രിക്കുകയും എല്ലാ നിയന്ത്രണങ്ങളും പാലിച്ച് നടത്തുന്ന ക്വാറികൾക്ക് പ്രവർത്തിക്കാൻ അനുമതി നൽകുകയും വേണമെന്ന് പി ഉബൈദുള്ള MLA. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ചെങ്കൽ ഉൽപാദക ഉടമസ്ഥ ക്ഷേമ സംഘം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറം കളക്ടറേറ്റിന് മുന്നിൽ നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഞങ്ങൾക്കിപ്പോൾ മതിയായി ഈ സമരം സൂചന. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ചെങ്കൽ ക്വാറികൾക്ക് ലൈസൻസ് നൽകുന്നില്ല. അതിനാൽ തന്നെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെല്ലാം കടുത്ത ദുരിതത്തിലാണ്. ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ നടപടികൾ സ്വീകരിക്കണമെന്നും പി ഉബൈദുള്ള MLA സർക്കാരിനോട് ആവശ്യപ്പെട്ടു. DRDO കമ്മിറ്റികൾ പുനഃസ്ഥാപിച്ച് ഈ മേഖലയിൽ ഖനനം നടത്തുന്നതിനുള്ള അനുമതി നൽകാനുള്ള ശ്രമങ്ങൾ തുടരുമെന്നും MLA പറഞ്ഞു. ഇന്ന് ചെങ്കൽ മേഖലയിലെ തൊഴിൽ സ്തംഭനാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ട് മലപ്പുറം കളക്ടറേറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. അടുത്ത കാലത്ത് മലപ്പുറം കണ്ട ഏറ്റവും വലിയ ജനകീയ സമരമാണിത് എന്ന് പറയാനിരിക്കുന്ന നിർവഹണം ഇങ്ങോട്ട് വരാൻ ഞങ്ങൾക്ക് വളരെ പ്രയാസപ്പെട്ടാണ് എത്തിയത്. അത്രമാത്രം ഇന്ന് മലപ്പുറത്തേക്കുള്ള നാനാ വഴിയും ബ്ലോക്കായി. അപ്പോൾ എത്രമാത്രം പ്രാധാന്യം ഈ സംഘടന ഉയർത്തിപ്പിടിക്കുന്ന ഈ സമരത്തിനാധാരമായ കാര്യത്തിലുണ്ട് എന്ന് പരിശോധിക്കാൻ ജില്ലാ ഭരണകൂടവും സംസ്ഥാന ഭരണകൂടവും മുന്നോട്ട് വരണം എന്നാണ് ആദ്യമായി എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇവിടെ പറഞ്ഞതുപോലെ കേരളത്തിലെ നിർമ്മാണ മേഖല, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലെ നിർമ്മാണ മേഖല സ്തംഭിച്ചിരിക്കുക. ഇവിടെ വീടുകൾ ഉണ്ടാക്കുന്നത്, പള്ളികൾ ഉണ്ടാക്കുന്നത്, ചർച്ചകൾ ഉണ്ടാക്കുന്നത്, അമ്പലങ്ങൾ ഉണ്ടാക്കുന്നത്, സർക്കാർ ഓഫീസുകൾ ഉണ്ടാക്കുന്നത്, ഇതൊക്കെ നിർമ്മാണ പ്രവർത്തനത്തിന് മലപ്പുറം ജില്ലയിൽ മഹാഭൂരിപക്ഷം കെട്ടിടങ്ങൾക്കും ഉപയോഗിക്കുന്നത് ചെങ്കല്ലാണ്. ആ ചെങ്കൽ ക്വാറി സ്തംഭിക്കുക എന്ന് പറയുന്നത് ഈ ചെങ്കൽ ക്വാറിയുമായി ബന്ധപ്പെട്ട് ഉപജീവനം കഴിക്കുന്നവരെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല, മലപ്പുറം ജില്ലയിലെ നിർമ്മാണ മേഖലയെ ആകെ മൊത്തം ബാധിക്കുന്ന പ്രശ്നമായി ഇത് കാണാൻ ഭരണകൂടത്തിന് സാധ്യമാകേണ്ടതാണ്. ചെങ്കൽ ക്വാറികളിൽ തൊഴിലെടുക്കുന്ന 10,000-ക്കണക്കായ തൊഴിലാളികൾ. VP സക്കറിയ, MA റസാഖ്, VP ഫിറോസ്, കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ് ഓണേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സെമീർ ബാബു, ചെങ്കൽ ഉൽപാദക ഉടമസ്ഥ ക്ഷേമ സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് KK ഷൗക്കത്തലി, ജില്ലാ സെക്രട്ടറി EK അബ്ദു, പ്രസിഡന്റ് അബു താഹിർ, സംസ്ഥാന സെക്രട്ടറി മണികണ്ഠൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് OK സുബൈർ തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ മലപ്പുറം. ഫയൽസിനെ പറ്റി പറയാൻ എല്ലാവർക്കും മടിയാണ്, പക്ഷെ അനുഭവിച്ചവർക്ക് അറിയാം അതിന്റെ വേദന എന്തെന്ന്. ശരിക്കും മലബന്ധം വന്നപ്പോഴേ മനസ്സിലാക്കേണ്ടായിരുന്നു ദിവസേന ഒരു ഗുളിക മാത്രം കഴിച്ചാൽ മാറിക്കിട്ടും. ഹോ, ഏതായാലും ഞാൻ രക്ഷപ്പെട്ടു ഹരിദ്രയുള്ളതുകൊണ്ട്. നമ്മുടെ പാരമ്പര്യത്തിൽ നിന്നുള്ള മരുന്നല്ലേ ഹരിദ്ര. ഹരിദ്ര, പൈൽസിനുള്ള ആയുർവേദ ഫോർമുല.